എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പൃഥ്വിരാജിന്റെ പുതിയ പടം കുരുതി റിലീസായി. അപ്പൊ ആ പടം ഇന്നലെ കണ്ട് അതിന്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. കുരുതി സിനിമ കണ്ടിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പൃഥ്വിരാജിന്റെ ഞെരുപ്പ് പടം എന്നാണെങ്കിൽ പറയാം. പൃഥ്വിരാജ് മാത്രമല്ല ഈ സിനിമയ്ക്കകത്ത് പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ ഉള്ളൂ. അത് നമ്മുടെ ഷൈൻ ടോൺ ചാക്കോ, അതുപോലെ തന്നെ മുരളി ഗോപി, പിന്നെ മാമു കോയ, പിന്നെ നടി ശൃന്ദ, മണിയണ്ഠൻ ആചാരി, പിന്നെ രണ്ട് പയ്യന്മാർ, ഇവർ ഇത്രയും പേരും പൃഥ്വിരാജ് അടക്കമാണ് ഈ സിനിമയെ തകർത്ത് ഞെരിച്ചെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് നായകൻ എന്ന് പറഞ്ഞാൽ വേറെയാണ്. അവന് ഈ നായകനെക്കാളും കിടിൽ വരുന്ന ഈ ഇത്രയും കഥാപാത്രങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാക്കി ഓളെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ സിനിമയിലെ പ്രധാന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളൊക്കെ ദൈവവിശ്വാസികളായിരിക്കുമല്ലോ. അപ്പം ഈ യുവമാർക്ക് ഇടയിൽ തന്നെ ഈ കൂടുതലായിട്ട് ദൈവത്തെ വിശ്വസിക്കുകയും മതപുസ്തകങ്ങളൊക്കെ പഠിച്ച് ആവശ്യമില്ലാത്ത നമ്മളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർ നമ്മളിടയിൽ തന്നെ ഉണ്ടാവും. കാരണം വെച്ചാൽ കട്ടയ്ക്ക് പറഞ്ഞാൽ മത തീവ്രവാദി എന്നാണെങ്കിൽ പറയാം. യവന്മാരെ ശല്യം നമുക്ക് ഈ ചുറ്റിനും സാധാരണ ദൈവവിശ്വാസികളെ ചുറ്റിനും യവന്മാരിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് നമുക്ക് എത്ര കാലം നമുക്ക് ആ ഡയലോഗിൽ വീഴാതിരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ സിനിമയ്ക്കകത്ത് ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ഈ സിനിമയ്ക്കകത്തും കുറച്ച് മത തീവ്രവാദികളും മതഭ്രാന്തന്മാരും ഉണ്ട്. ഇതിൽ യുവന്മാരുടെ വാക്കുകളിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു നായകനും ശരിക്കും മുഴുത്ത മതഭ്രാന്ത് പിടിച്ച നമ്മുടെ പൃഥ്വിരാജ് അഭിനയിക്കുന്ന കഥാപാത്രം, അതുപോലെ തന്നെ ചുറ്റിനും മറ്റു ഭ്രാന്തന്മാർ, ഇതെല്ലാം കൂടെ ഈ നായകൻ്റെ മണ്ടയിലോട്ട്. ഇതിലൊന്നും വീഴാതിരിക്കാനായിട്ട് നായകൻ ശ്രമിക്കുന്ന അതിസാഹസികമായ ഒരു സംഭവമാണ് കുരുതി എന്ന് പറയുന്ന സിനിമ. പിന്നെ സിനിമയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ഹിന്ദു മുസ്ലിം വർഗീയതയാണ്. അപ്പോൾ അത്തരത്തിൽ ഹിന്ദു മുസ്ലിം വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ സിനിമയ്ക്കകത്ത് ഉടനീളമുണ്ട്. അപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും അവരവരുടെ വശങ്ങൾ ന്യായീകരിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകൾ ഇതിനകത്ത് കഥാപാത്രങ്ങൾ നടത്തുന്നുണ്ട്. ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ നെഗറ്റീവ്, അത്തരം പരാമർശം നടത്തുന്ന എല്ലാ കഥാപാത്രങ്ങളും നെഗറ്റീവ് കഥാപാത്രങ്ങളാണ്. ഒന്നുകിൽ വർഗീയവാദികളായിട്ടുള്ള കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ വർഗീയതയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ രീതിയിലുള്ള കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന രീതിയാണ്. അപ്പോൾ സിനിമ കാണുന്ന പല ആൾക്കാരും ഈ ഇത്തരം കഥാപാത്രങ്ങൾ നടത്തുന്ന ഡയലോഗുകളിൽ വീണു പോവാതിരിക്കുക. കാരണം ഒരു സിനിമ കണ്ട ഒരു പയ്യൻ എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞത് ഒരു സീനിൽ ശൃന്ദ പറയുന്നതും ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ രീതിയിൽ ഇതിന് നമ്മൾ സിനിമ കാണുകയാണെങ്കിൽ ഈ സിനിമയ്ക്ക് അതൊരു അവസാന ഡയലോഗ് പറയുന്നുണ്ട്. ആ പാലത്തിനപ്പുറം കടക്കുകയാണെങ്കിൽ ആ പാലത്തിനപ്പുറത്തോട്ടുള്ള ജനങ്ങൾ ഒരിക്കലും നന്നാവാത്ത ആൾക്കാരാണെന്നുള്ളത്, അത്തരത്തിൽ നന്നാവാത്ത ആൾക്കാരായി തന്നെ നമ്മൾ മാറും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്തൊരു നായകനുണ്ട്. ആ നായകൻ നടത്തുന്ന ചില സംഭവങ്ങളുണ്ട്. ആ രീതിയിലിരുന്ന് മാത്രം സിനിമയെ ആസ്വദിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു മനുഷ്യനായി തന്നെ മാറാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ സിനിമയ്ക്കകത്ത് എനിക്ക് വലിയ പ്രത്യേകതയായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇത്തരം ഈ മതപരമായിട്ടുള്ള ഒരു സംഭവം സിനിമയായിട്ട് എടുക്കുകയാണെങ്കിൽ അവസാനം നന്മയുള്ള ലോകമേ കണ്തുറന്ന് കാണുക എന്ന് പറഞ്ഞ് മൂന്ന് സൗഹാർദ്ദം, മതസൗഹാർദ്ദം, പട്ടിഷോ ആ രീതിയിലേക്ക് അവസാനിപ്പിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ പറയേണ്ട കാര്യം പച്ചയ്ക്ക് തന്നെ സംവിധാനം പറഞ്ഞിട്ടുണ്ട്. പടം എടുത്ത ഏതണ്ണനായാലും അണ്ണ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ സിനിമയ്ക്കകത്ത് എടുത്തു പറയേണ്ട ഒരു സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സിനിമ കാണുമ്പോൾ ഏതെങ്കിലും ഒരു സീൻ നമ്മളെ മനസ്സിൽ എപ്പോഴും കാണും. അങ്ങനെ ഒരു സീൻ ഈ സിനിമയ്ക്കകത്തുണ്ട്, മറക്കാൻ പറ്റാത്തൊരു സീന്. കാരണം പൃഥ്വിരാജിന് ശൃന്ദ ചോറം കൊണ്ടുവരുന്നൊരു സീനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചിരിച്ചെൻ്റെ ഊപ്പാടുന്ന സീനായിപ്പോയി. അതുപോലെ തന്നെ ഞെട്ടിപ്പോയൊരു സീനും കൂടെ ആയിരുന്നത്. പിന്നെ ഈ സിനിമയിൽ പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയ്ക്കകത്ത് നായകനേക്കാളും സ്കോർ ചെയ്യുന്നത് ഇതിനകത്ത് മെയിൻ വില്ലനാണ്. അപ്പോൾ ആ വേഷം തന്നെ പൃഥ്വിരാജ് എടുത്തങ്ങ് ചെയ്തിട്ടുണ്ട്. അത് ഒരു രക്ഷയില്ലാത്തൊരു സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും സിനിമ സൂപ്പർ സിനിമയാണ്. സിനിമ എല്ലാവരും കാണുക. സിനിമയ്ക്കകത്ത് അവസാനം ഒരു ഡയലോഗ് പറയുന്നുണ്ട് മാമുക്കോയ, എൻ്റെ വീട്ടിൽ കയറി യാവനെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൽ യാവനെങ്കിലും ഒരുത്തനെങ്കിലും കൊണ്ടേ ഞാൻ പോകുന്നുള്ളത്. അതുപോലെ തന്നെ സിനിമയ്ക്കകത്ത് അവസാനം ക്ലൈമാക്സിൽ രണ്ട് പയ്യന്മാരെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഒരാൾ ഹിന്ദു, ഒരാൾ മുസ്ലിം. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ക്ലൈമാക്സിൽ ഇതിൽ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലും ഒരു ലൈക്ക് വളരുന്നുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രമായ ലൈക്ക്. Thank you.